ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ വാസുദേവായ ഹരേ കൃഷ്ണ പരമാത്മ കൃഷ്ണ ഹരേ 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 രാമ ഗോവിന്ദായ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ രാമ ഹരേ ഹരേ രാമ കൃഷ്ണ രാമ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ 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 രാമ ഹരേ കൃഷ്ണ രാമ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ കൃഷ്ണ ഹരേ രാമ കൃഷ്ണ കൃഷ്ണ രാമ കൃഷ്ണ രാമ ഹരേ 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 രാമ ഹരേ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ രാമ ഹരേ രാമ ഹരേ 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 കൃഷ്ണ രാമ ഹരേ രാമ കൃഷ്ണ രാമ കൃഷ്ണ കൃഷ്ണ ഹരേ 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 കൃഷ്ണ രാമ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ രാമ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ശിവായ ഓം ഓം ഭഗവതേ വാസുദേവായ. വാസുദേവായ ജ്ഞാനതിമിരാന്ധസ്യ തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് അധ്യായം 8 ഒന്നാമത്തെ സ്കന്ധം അധ്യായം 8 നമ്മളെ കഴിഞ്ഞു. ഇന്ന് 9ാമത്തെ അധ്യായം നമ്മൾ തുടങ്ങാണ്. ഹരേ കൃഷ്ണ. അധ്യായം 9 ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യത്തിൽ ഭീഷ്മദേവന്റെ വിയോഗം. അധ്യായം 9. PDF കണ്ടിട്ടുണ്ടാവുമല്ലോ എല്ലാവരും. മറന്നുപോയിണ്ടായിരുന്നു. രാത്രി എപ്പോഴും ഓർമ്മ വന്നത് പെട്ടെന്ന്. പിന്നെ ഹരേ കൃഷ്ണ ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച ഇതി ഭീത പ്രജാദ്രോഹാത് സർവധർമാ വിവിത്സയ തതോ വിനശനം പ്രാകാത് യത്ര ദേവാവ്രതോപതത്. ഇതി ഭീത പ്രജാദ്രോഹാത് സർവധർമാ വിവിത്സയ തതോ വിനശനം പ്രാകാത് യത്ര ദേവാവ്രതോപതത്. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. നമോ ഭഗവതേ വാസുദേവായ. ഭീത പ്രജാദ്രോഹാത് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സൂത ഉവാച. ശ്രീ സൂത ഗോസ്വാമി പറഞ്ഞു. ഇതി ഇപ്രകാരം ഭീതി പൂണ്ട് പ്രജാദ്രോഹാത് പ്രജകളെ വധിക്കയാൽ സർവ എല്ലാം ധാർമ്മിക കർമ്മങ്ങൾ ധർമ്മികർമ്മങ്ങൾ വിവിത്സയ മനസ്സിലാക്കാനായി തഥ അനന്തരം വിനശനം യുദ്ധക്കളം പ്രാകാത് അദ്ദേഹം പോയി യത്ര എവിടെയാണോ ദേവാവ്രത ഭീഷ്മദേവൻ
ദേവവ്രത ഭീഷ്മദേവൻ അബദ്ധ മരണാസന്നനായി ശയിക്കുന്നത്. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം. സൂതഗോസ്വാമി പറഞ്ഞു, കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അനേകം പ്രജകളുടെ ജീവൻ അപഹരിച്ചതിൽ ഭീതനായ യുധിഷ്ഠിര മഹാരാജാവ് യുദ്ധം നടന്നയിടത്തിലേക്ക് ചെന്നു. അവിടെ ഭീഷ്മദേവൻ മരണാസന്നനായി ശരശയ്യയിൽ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ ലാസ്റ്റ് എങ്ങനെയാ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നത്? യുധിഷ്ഠിര മഹാരാജാവിന്റെ സങ്കടങ്ങൾ പറയായിരുന്നു അല്ലെ. യുദ്ധം ചെയ്തതിനെ കുറിച്ചും യുദ്ധത്തിന്റെ ആവശ്യമില്ലായിരുന്നു, തന്റെ സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് യുദ്ധം ചെയ്തതെന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടായിരുന്നു. അപ്പൊ നമ്മൾ അതിൽ പറഞ്ഞിരുന്നു ഭഗവാന്റെ ഇച്ഛയായിരുന്നു ഭീഷ്മദേവനെ കൊണ്ട് ഉപദേശം കൊടുക്കാന്നുള്ളത്. യുധിഷ്ഠിര മഹാരാജാവിന് ഉപദേശം കൊടുക്കണം, അതുകൊണ്ടാണ് അദ്ദേഹത്തിനത് എല്ലാവരും ഉപദേശിച്ചിട്ട്, ഭഗവാൻ പോലും ഉപദേശിച്ചിട്ടെന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഭഗവാന്റെ ഋഷികേശനാണ് ഭഗവാൻ അല്ലെ, എല്ലാ ഇന്ദ്രിയങ്ങളും നിയന്ത്രിക്കുന്ന ഭഗവാൻ അത് മനസ്സിലാക്കാത്ത വിധത്തില് യുധിഷ്ഠിര മഹാരാജാവിനെ നിയന്ത്രിക്കുകയാണ് ചെയ്തത്. ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് എവിടെ എത്താണ്? ഭീഷ്മദേവന്റെ അടുത്തേക്ക് ചെന്നെന്ന് പറയുന്നത്. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അനേകം പ്രജകളുടെ ജീവൻ അപഹരിച്ചതിൽ ഭീതനായ യുധിഷ്ഠിര മഹാരാജാവ് യുദ്ധം നടന്നയിടത്തിലേക്ക് ചെന്നു. അവിടെ ഭീഷ്മദേവൻ മരണാസന്നനായി ശരശയ്യയിൽ കിടക്കുന്നുണ്ടായിരുന്നു. അവിടെ ഭീഷ്മദേവര് മരണാസന്നനായിട്ട് ശരശയ്യയില് കിടക്കുന്നുണ്ടായിരുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ഈ 9-ാം അധ്യായത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഇച്ഛിച്ചതുപോലെ തൊഴിൽപരമായ കർത്തവ്യങ്ങളെ കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ ഭീഷ്മദേവൻ യുധിഷ്ഠിര മഹാരാജാവിനെ പകർന്നു നൽകും. കൂടാതെ നശ്വരമായ ഈ ഭൗതിക ലോകത്തു നിന്നും വിട പറയാനുള്ള അന്ത്യവേളയിൽ ഭീഷ്മദേവൻ ഭഗവാന് തന്റെ അന്തിമ പ്രാർത്ഥനകൾ അർപ്പിക്കുകയും അപ്രകാരം തുടർന്നുള്ള ഭൗതിക കർമ്മബന്ധനത്തിൽ നിന്നും സ്വതന്ത്രനാവുകയും ചെയ്യും. ഭീഷ്മദേവൻ സ്വേച്ഛയാൽ ദേഹവിയോഗത്തിനുള്ള അനുഗ്രഹ ശക്തി നേടിയിരുന്നു. ശരശയിൽ ശയിക്കുകയെന്നത് അദ്ദേഹം തന്നെ തിരഞ്ഞെടുത്തതായിരുന്നു. മഹായോദ്ധാവായ അദ്ദേഹം ഇത്തരത്തിൽ ശരീരം വെടിയുന്നത് സമകാലികരായ സർവ്വ വിശിഷ്ട ജനങ്ങളുടെയും ശ്രദ്ധ ആകർഷിക്കുകയും അവരെല്ലാവരും ആ മഹാത്മാവിനോടുള്ള അവരുടെ സ്നേഹവും ആദരവും മമതയും പ്രകടിപ്പിക്കാൻ അവിടെ സന്നിഹിതരാവുകയും ചെയ്തു. അപ്പോൾ ഇവിടെ ഭീഷ്മദേവർ എങ്ങനെയാണ്? ശരശയ്യയില് കിടക്കാണ്. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഭീഷ്മദേവൻ യുധിഷ്ഠിരനെ ഉപദേശിക്കാന്നുള്ളത് ഭഗവാന്റെ ഇച്ഛയായിരുന്നു. അപ്പൊ അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിക്കാനായിട്ട് പോകുന്നത്. മാത്രമല്ല ഭീഷ്മദേവർ ഈ ലോകത്തു നിന്നും വിട പറയുന്ന അവസരത്തില് ഭഗവാന് അന്തിമ പ്രാർത്ഥനകള് അർപ്പിക്കുകയും ചെയ്യാം. പിന്നെ ഭൗതിക ബന്ധനത്തിൽ നിന്ന് സ്വതന്ത്രനാകാനായിട്ട് ആർക്ക് സാധിക്കും? ഭീഷ്മദേവർക്ക് സാധിക്കും. പിന്നെ അദ്ദേഹത്തിനൊരു ശക്തി അനുഗ്രഹം കിട്ടിയിട്ടുണ്ടായിരുന്നതാണ് സ്വേച്ഛമൃത്യു അല്ലെ. സ്വേച്ഛയാൽ ദേഹം വിയോഗത്തിനുള്ള സ്വച്ഛന്ത മൃത്യുവാണ് ആർക്ക് ഉള്ള അനുഗ്രഹമായിരുന്നത്? ഭീഷ്മദേവർക്ക്. അങ്ങനെ ഒരു വരം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ശരശയിൽ ശയിക്കുക എന്നത് അദ്ദേഹം തന്നെ തിരഞ്ഞെടുത്തൊരു കാര്യമായിരുന്നു. അദ്ദേഹം ശരശയ്യയിലാണ്. ഇപ്പോ മഹായോദ്ധാവായി അദ്ദേഹം ഇത്തരത്തിൽ ശരീരം വെടിയുന്നത് സമകാലികരായ സർവ്വ വിശിഷ്ട ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുകയും അവരെല്ലാവരും ആ മഹാത്മാവിനോടുള്ള അവരുടെ ആദരവും സ്നേഹവും മമതയും പ്രകടിപ്പിക്കാൻ അവിടെ സന്നിഹിതരാവുകയും ചെയ്തു. അപ്പൊ മഹായോദ്ധാവായിട്ടുള്ള ഭീഷ്മരോട് ആദരവ് പ്രകടിപ്പിക്കാനായിട്ട് കുറെ മഹാത്മാക്കളും കുറെ പേര് അവിടെ സന്നിഹിതനായിരുന്നു. ഇവിടെ ശരശയ്യയില് അദ്ദേഹം സ്വയം തെരഞ്ഞെടുത്താന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ പിന്നിലൊരു കഥ പറഞ്ഞു കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല. ഭീഷ്മദേവർ ഈ ഒരു യുദ്ധം കഴിഞ്ഞു വരുന്ന സമയത്ത് വഴിയിലൊരു പാമ്പ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ പാമ്പ് കിടക്കുന്ന കണ്ടപ്പോ ഇദ്ദേഹം എന്താണ്, ആരെങ്കിലും അത് ചവിട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് തന്റെ കയ്യിലിരിക്കുന്ന ശസ്ത്രം ഉണ്ടല്ലോ, ആ ശസ്ത്രം കൊണ്ട് അതിനെ തൂക്കിയെടുത്തിട്ട് എന്ത് ചെയ്യും, ഒറ്റയേറ കൊടുക്കും. അപ്പൊ രണ്ട് സൈഡിലും കാടാണ്, കാടിന്റെ നടുക്ക് കൂടെ ഉള്ള വഴി കൂടിയാണ് നടന്നു വരുന്നത്. അപ്പൊ ആ കാട്ടില് അത് ചെന്ന് വീഴുന്നത്, അപ്പൊ അതിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, അതിനെ ഒന്നും ഉപദ്രവം വേണ്ടാന്ന് വിചാരിച്ചിട്ട് അതിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഭീഷ്മർ അത് ചെയ്തത്. പക്ഷെ അത് ചെന്ന് വീണത് ഒരു മുൾച്ചെടിമലായിരുന്നു. പാമ്പ് ചെന്ന് വീണത് ഒരു മുൾച്ചെടിമലായിരുന്നു. അപ്പൊ അറിയാതെയാണെങ്കിലും ഒരു പാപമാണല്ലോ ഭീഷ്മർ ചെയ്തത്. അതിന്റെ ഫലമായിട്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനൊരു സംഭവം നടക്കുന്നത്, ഇങ്ങനെ ശരശയിൽ കിടക്കേണ്ടി വന്നത് അതിന്റെ ഒരു ഫലമായിട്ടാണെന്നും കൂടി പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. ശ്ലോകം 2.
तदा ते भ्रातरः सर्वे सदाशै स्वर्णभूषितै अन्वगच्छन् रथैर्विप्र व्यासधौम्यादयस्तथा तदा ते भ्रातरः सर्वे सदाशै स्वर्णभूषितै अन्वगच्छन् रथैर्विप्र व्यासधौम्यादयस्तथा സർവേ വ്യാസദൗമ്യാദയസ്തദാ. ഹരേ കൃഷ്ണ. കഥ അപ്പോൾ അവരെല്ലാം ഭ്രാതാക്കൾ സർവേ ഒന്നിച്ച് സത് അശൈ ഒന്നാന്തരം അശ്വങ്ങളാൽ വലിക്കപ്പെടുന്ന സ്വർണം ഭൂഷിതൈ അലങ്കൃതമായ അന്വഗച്ചൻ ഒന്നിനു പുറകെ മറ്റൊന്നായി രഥങ്ങളിൽ വിപ്ര അല്ലയോ ബ്രാഹ്മണരെ വ്യാസ മഹർഷി ധൗമ്യൻ ആദയ മറ്റുള്ളവരും തഥാ കൂടെ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം അപ്പോൾ സ്വർണാലങ്കൃതമായ ഒന്നാന്തരം കുതിരകളെ ബന്ധിച്ച മനോഹരമായ രഥങ്ങളിൽ അദ്ദേഹത്തിന്റെ സഹോദരന്മാരെല്ലാം അദ്ദേഹത്തെ അനുഗമിച്ചു. അവരോടൊപ്പം വ്യാസദേവനും ധൗമ്യൻ എന്ന് വെച്ചാല് പാണ്ഡവരുടെ ഒരു പുരോഹിതനാണ്. ധൗമ്യനെ പോലുള്ള ഋഷിമാരും മറ്റുള്ളവരും ഉണ്ടായിരുന്നു. അപ്പോ സ്വർണാലങ്കൃതമായ ഒന്നാന്തരം കുതിരകളെ ബന്ധിച്ച മനോഹരമായ രഥങ്ങളില് യുധിഷ്ഠിര മഹാരാജാവിന്റെ സഹോദരന്മാരും യുധിഷ്ഠിര മഹാരാജാവിനെ അനുഗമിച്ചു. അവരോടൊപ്പം വ്യാസദേവൻ ഉണ്ടായിരുന്നു, ധൗമ്യൻ ഉണ്ടായിരുന്നു, അതേപോലത്തെ പിന്നെ പുരോഹിതന്മാര്, പണ്ഡിതരായിട്ടുള്ള പുരോഹിതന്മാരും ഋഷിമാരും എല്ലാം കൂടെ ഉണ്ടായിരുന്നു. ശ്ലോകം 3. ഭഗവാനപി വിപ്രേർഷേ രഥേനാസ ധനഞ്ജയഃ സാതൈർവ്യരോചത നൃപ കുബേര ഇവ ഗുഹ്യകൈഃ. ഭഗവാനപി വിപ്രേർഷേ രഥേനാസ ധനഞ്ജയഃ സാതൈർവ്യരോചത നൃപ കുബേര ഇവ ഗുഹ്യകൈഃ. ഹരേ കൃഷ്ണ. ചൊല്ലി. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ അപി കൂടെ വിപ്ര ഋഷേ ബ്രാഹ്മണന്മാരിൽ ഋഷിയായ രഥേന രഥത്തിൽ ധനഞ്ജയനോടൊപ്പം അതായത് അർജുനൻ അദ്ദേഹം തൈർ അവരാൽ വ്യരോചത അത്യന്തം കുലീനനായി കാണപ്പെട്ടു. നൃപ രാജാവ് യുധിഷ്ഠിരൻ, കുബേര ദേവന്മാരുടെ ധനകാര്യസ്ഥൻ കുബേരൻ, ഇവ പോലെ ഗുഹ്യകർ എന്നറിയപ്പെടുന്ന സഹചാരികൾ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം അല്ലയോ വിപ്രഷിയെ, പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനും അർജുനനോടൊപ്പം രഥത്തിൽ അവരെ അനുഗമിച്ചിരുന്നു. അപ്രകാരം യുധിഷ്ഠിര രാജാവ് തന്റെ സഹചാരികളായ ഗുഹ്യകരാൽ വലയം ചെയ്യപ്പെട്ട കുബേരനെ പോലെ അത്യന്തം കുലീനനായി കാണപ്പെട്ടു. എന്താ പറയുന്നത്? അല്ലയോ വിപ്രഷിയെ, ശൗനകാദി ഋഷികൾ പറയാണ് അല്ലെ, ശൗനകാ ഋഷികൾ വിളിക്കുകയാണ്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനും അർജുനനോടൊപ്പം രഥത്തിൽ അവരെ അനുഗമിച്ചിരുന്നു. അപ്പൊ ഭഗവാനും അവരോടൊപ്പം ഉണ്ടായിരുന്നു. അപ്രകാരം യുധിഷ്ഠിര രാജാവ് തന്റെ സഹചാരികളായ ഗുഹ്യകരാൽ വലയം ചെയ്യപ്പെട്ട കുബേരനെ പോലെ അത്യന്തം കുലീനനായിട്ട് കാണപ്പെട്ടു. അപ്പൊ കുബേരനെ പോലെ വളരെ കുലീനനായിട്ടാണ് ആര് കാണപ്പെട്ടത്? യുധിഷ്ഠിര മഹാരാജാവ് കാണപ്പെട്ടത്. ആ മഹാരാജാവിന്റെ ആ ഗാംഭീര്യം മുഴുവനും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതീവ അഭിജാത്യത്തോടെ പാണ്ഡവർ ഭീഷ്മദേവ സമക്ഷം
ആഗതരാകണമെന്നത് ശ്രീകൃഷ്ണ ഭഗവാൻ ആഗ്രഹിച്ചു. തന്റെ അന്ത്യവേളയിൽ അവരെ അപ്രകാരം സന്തുഷ്ടരായി ദർശിക്കുന്നതിൽ ഭീഷ്മദേവൻ സന്തോഷവാനാകും. സർവ്വദേവന്മാരിൽ വെച്ച് ഏറ്റവും ധനാഢ്യൻ കുബേരനാകുന്നു. ഇവിടെ യുധിഷ്ഠിര രാജാവ് കുബേരനെ പോലെ കാണപ്പെട്ടു. കാരണം ശ്രീകൃഷ്ണ ഭഗവാനോടൊപ്പമുള്ള ആഗമനം യുധിഷ്ഠിര രാജാവിന്റെ രാജപദവിക്ക് തികച്ചും അനുയോജ്യമായതായിരുന്നു. അപ്പോ അതീവ ആഭിജാതത്തോടുള്ള പാണ്ഡവര് ഭീഷ്മദേവന്റെ സമക്ഷം വരണമെന്ന് ആരാഗ്രഹിച്ചിരുന്നു? ഭഗവാൻ ശ്രീകൃഷ്ണൻ ആഗ്രഹിച്ചിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ അന്ത്യവേളയിൽ അവരെ അപ്രകാരം അപ്രകാരം അവരെ കാണുമ്പോൾ ഭീഷ്മർക്ക് വളരെ സന്തോഷവാനായിട്ട് തീരും. സാധാരണ ഏറ്റവും ധനാഢ്യനായിട്ട് ദേവന്മാരിൽ വെച്ച് ഏറ്റവും ധനാഢ്യൻ ആരാണ്? കുബേരനാണ്. ആ കുബേരന്റെ പോലെ കാണപ്പെടാണ് ഇവിടെ ആര്? യുധിഷ്ഠിര മഹാരാജാവ് കാണപ്പെട്ടു. മാത്രമല്ല കൂടെ ഭഗവാനും കൂടി ഉണ്ടായിരുന്നപ്പോ എന്താണ്, തികച്ചും ഇത്തിരി കൂടി ആ രാജപദവിക്ക് മാറ്റുകൂടാണ് അവിടെ ചെയ്യുന്നത്. കാരണം ഭീഷ്മദേവര് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇവര് രാജ്യം ഭരിക്കാന്നുള്ളത് അല്ലെ. പക്ഷെ സാഹചര്യം അതിന് അനുവദിച്ചില്ല. അപ്പൊ ഭീഷ്മർക്ക് ഇവരോട് ഭയങ്കര സ്നേഹമാണ്. ചെറിയ പ്രായത്തിലല്ലേ, അച്ഛനില്ലാത്ത സമയം തൊട്ട് ഇവരെ വളർത്തിയതാണ്. അതിനോടുള്ള ഒരു മമതയ സ്നേഹമൊക്കെ ആർക്കുണ്ടായിരുന്നു? ഭീഷ്മദേവർക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ഇവര് നല്ല രീതിയിൽ കാണുമ്പോ ആ സന്തോഷം ഭീഷ്മർക്ക് ഉണ്ടാവും. അപ്പൊ അതാണ് ഇവിടെ ഭഗവാൻ ആഗ്രഹിച്ചത്. അപ്പൊ അത് പിന്നെ കൂടെ ഭഗവാനും ഉള്ളത് അതൊന്നും കൂടി അതെന്താണ്, അതിന്റെ ഒരു മാറ്റുകൂട്ടാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 4. ദൃഷ്ട്വാ നിപതിതം ഭൂമൗ ദിവാശ്ച്യുതാമിവാവരം പ്രാണേമു പാണ്ഡവാ ഭീഷ്മം സാനുകാ സഹചക്രിണ. ദൃഷ്ട്വാ നിപതിതം ഭൂമൗ ദിവാശ്ച്യുതാമിവാവരം നിപതിതം ഭൂമൗ പാണ്ഡവാ ഭീഷ്മം ചക്രിണ. ഹരേ കൃഷ്ണ. ദൃഷ്ട ഇപ്രകാരം കണ്ടിട്ട്, നിപതിതം ശയിക്കുന്ന, ഭൂമൗ ഭൂമിയിൽ, ദിവ ആകാശത്തു നിന്ന്, ച്യുതം പതിച്ച, ഇവ പോലെ, അമരം ദേവൻ, പ്രണയമു പ്രണമിച്ചു, പാണ്ഡവ പാണ്ഡുപുത്രർ, ഭീഷ്മം ഭീഷ്മദേവനെ, സ അനുഗ ഇളയ ഭ്രാതാക്കളോടൊപ്പം, സഹ കൂടെ, ചക്രിണ ഭഗവാൻ സുദർശന ചക്രം കയ്യിലേന്തിയ ഭഗവാൻ. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിണ്ണിൽ നിന്നും പതിച്ച ദേവനെ പോലെ ഭൂമിയിൽ ശയിക്കുന്ന അദ്ദേഹത്തെ, അതായത് ഭീഷ്മരെ ദർശിച്ച പാണ്ഡവ രാജാവ് യുധിഷ്ഠിരനും അദ്ദേഹത്തിന്റെ ഇളയ ഭ്രാതാക്കളും ശ്രീകൃഷ്ണ ഭഗവാനും അദ്ദേഹത്തിന് മുന്നിൽ പ്രണമിച്ചു. അപ്പൊ വിണ്ണിൽ നിന്ന് പതിച്ച ദേവനെ പോലെ, അതായത് ഭീഷ്മർ എങ്ങനെയാണ്? ശരശയ്യയിലാണ്. അപ്പോഴും അദ്ദേഹം എങ്ങനെയാണ് വിണ്ണിൽ നിന്ന് പതിച്ച ദേവനെ പോലെ എന്ന് വെച്ചാൽ അത്രയും തേജസ്വി ആയിട്ടാണ് ഭീഷ്മരെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള ഭീഷ്മരെ പാണ്ഡവ രാജാവ് യുധിഷ്ഠിരനും അദ്ദേഹത്തിന്റെ ഭ്രാതാക്കളും ഭഗവാൻ ശ്രീകൃഷ്ണനും അദ്ദേഹത്തെ പ്രണമിച്ചു. അപ്പൊ എല്ലാവരും ഭീഷ്മരെ പ്രണമിച്ചു, ഭീഷ്മദേവനെ പ്രണമിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീകൃഷ്ണ ഭഗവാൻ മാതുലപുത്രൻ എന്ന നിലയിൽ മഹാരാജാവ് യുധിഷ്ഠിരന്റെ ഇളയ സഹോദരനാണെന്ന് മാത്രമല്ല അർജുനന്റെ ഉറ്റമിത്രവുമാകുന്നു. എന്നാൽ പാണ്ഡവ കുലത്തിലെ ഏവരും ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന കാര്യം മനസ്സിലാക്കിയിരുന്നു. തന്റെ പരമോന്നത പദവിയെ കുറിച്ച് പൂർണ്ണ ബോധവാനാണെങ്കിൽ തന്നെയും ഭഗവാൻ സദാ മാനവ ആചാരം അനുസരിച്ച് പെരുമാറിയിരുന്നു. ആകയാലാണ് യുധിഷ്ഠിര രാജാവിന്റെ ഇളയ ഭ്രാതാക്കളിൽ ഒരുവൻ എന്ന പോലെ അദ്ദേഹവും മരണാസന്നനായ ഭീഷ്മദേവന്റെ സമക്ഷത്തിൽ വണങ്ങിയത്. ഇപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണൻ മാതുലപുത്രൻ എന്ന നിലയിൽ മഹാരാജാവ് യുധിഷ്ഠിരന്റെ ഇളയ സഹോദരനാണെന്ന് മാത്രമല്ല അർജുനന്റെ ഉറ്റമിത്രവുമാകുന്നു. അപ്പൊ ഇവരുടെ ബന്ധു കൂടിയാണ് ഭഗവാൻ, പിന്നെ അർജുനന്റെ മിത്രവുമാണ്. അപ്പൊ പാണ്ഡവ കുലത്തിലെ എല്ലാവർക്കും അറിയാം ഭഗവാൻ ആരാണ്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്നുള്ളത് അവർക്കറിയാം. അപ്പൊ ഭഗവാൻ എന്നിട്ട് എങ്ങനെയാണ്? പരമോന്നതമായ പദവിയെ കുറിച്ച് പൂർണ്ണ ബോധവാനാണെങ്കിൽ കൂടി ഭഗവാൻ എന്താ ചെയ്യുന്നത്? ഒരു മനുഷ്യനായി കഴിഞ്ഞാൽ ആചരിക്കേണ്ട ആചാരങ്ങളുണ്ട്, അതനുസരിച്ചാണ് ഭഗവാൻ പെരുമാറുന്നത്. അവിടെ യുധിഷ്ഠിര മഹാരാജാവിന്റെ സഹോദരനായിട്ടാണ് ആര് വരുന്നത്? ഭഗവാൻ കൃഷ്ണൻ വരുന്നത്. ഇളയ ഭ്രാതാക്കളിൽ ഒരുവനെ പോലെ തന്നെ അദ്ദേഹവും എന്ത് ചെയ്തു? ഭീഷ്മദേവന്റെ സമക്ഷത്തില് വണങ്ങി. അതായത്
ഭഗവാൻ ഇപ്പൊ പരമദിവ്യോത്തമ പുരുഷനാണെങ്കിലും അദ്ദേഹം എന്താണ്, ഒരു മനുഷ്യനായിട്ട് ജന്മം എടുത്തു കഴിഞ്ഞാല് ആചരിക്കേണ്ട ആചാരങ്ങളെല്ലാം അതേപോലെ ഇവിടെ പാലിച്ചു കാണിക്കുകയാണ്. ആരിവിടെ? ഭഗവാൻ ഇവിടെ പാലിച്ചു കാണിക്കുകയാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 5. തത്ര ബ്രഹ്മർഷയാ സർവേ ദേവർഷയശ്ച സത്തമാ രാജർഷയശ്ച തത്രാസൻ ദ്രഷ്ടും ഭരതപുംഗവം. തത്ര ബ്രഹ്മർഷയാ സർവേ ദേവർഷയശ്ച സത്തമാ രാജർഷയശ്ച തത്രാസൻ ദ്രഷ്ടും ഭരതപുംഗവം. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോ. ഭരതപുംഗവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തത്ര അവിടെ, ബ്രഹ്മർഷയ ബ്രഹ്മർഷികൾ, സർവേ സർവരും, ദേവഋഷയ ദേവർഷികൾ, ച സത്തമ സത്വഗുണത്തിൽ സ്ഥിതി ചെയ്യുന്ന, രാജഋഷയ രാജർഷികൾ, ച അവരും, തത്ര അവിടെ. ഇവിടെ ബ്രഹ്മഋഷികള്, പിന്നെന്താ പറഞ്ഞത്? ദേവഋഷികള്, പിന്നെ രാജഋഷികള്. രാജർഷികള്, ച അവരും, തത്ര അവിടെ, ആസൻ ആസൻ സന്നിധരായി, ദ്രഷ്ടും ഒരു നോക്കു കാണാനായി, ഭരത രാജാവിന്റെ അനന്തരഗാമികൾ, പുംഗവം മുഖ്യൻ. ഇപ്പൊ വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭരതവംശജരിൽ മുഖ്യനെ, അതായത് ഭീഷ്മരെ ഒരു നോക്ക് കാണുവാനായി മാത്രം പ്രപഞ്ചത്തിലെ മഹാത്മാക്കളെല്ലാം സത്വഗുണത്തിൽ അധിഷ്ഠിതരായ ദേവർഷികൾ, ബ്രഹ്മർഷികൾ, രാജർഷികൾ എന്നിവരെല്ലാം അവിടെ സമ്മേളിച്ചു. അപ്പോ ആരെ കാണാനാണ്? ഭീഷ്മദേവനെ കാണാൻ വേണ്ടി മാത്രം മഹാത്മാക്കൾ ഉണ്ടായിരുന്നു. പിന്നെന്താണ്? സത്വഗുണത്തിൽ അധിഷ്ഠിതരായ ദേവർഷികള്, ബ്രഹ്മർഷികള്, രാജർഷികള്, ഇവരെല്ലാം അവിടെ ഉണ്ടായിരുന്നു. അവരൊക്കെ അവിടെ സമ്മേളിച്ചിരുന്നു. ആ തലങ്ങളാണ് പറഞ്ഞത്. രാജർഷി, പിന്നെന്താണ്? മഹർഷി, ബ്രഹ്മർഷി എന്നൊക്കെ പറയാം. ബ്രഹ്മർഷിയാണ് ഏറ്റവും ടോപ്പിൽ വരുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ആത്മീയ നേട്ടങ്ങളിലൂടെ പരിപൂർണത പ്രാപ്തമാക്കിയവരാണ് ഋഷിമാർ. അത്തരം ആത്മീയ നേട്ടങ്ങൾ ഒരു രാജാവാകട്ടെ ഭിക്ഷാന്തേഹിയാകട്ടെ അങ്ങനെ ഏവർക്കും പ്രാപ്തമാക്കാവുന്നതാകുന്നു. ഭീഷ്മദേവനും സ്വയം ബ്രഹ്മർഷികളിൽ ഒരാളും ഭരതരാജാവിന്റെ അനന്തരഗാമികളിൽ വരിഷ്ഠനുമാകുന്നു. എല്ലാ ഋഷിമാരും സത്വഗുണത്തിൽ അധിഷ്ഠിതരാകുന്നു. അവരെല്ലാവരും ആ മഹായോദ്ധാവിന്റെ മരണാസന്ന വൃത്താന്തം അറിഞ്ഞ് അവിടെ സമ്മേളിച്ചു. അപ്പൊ ആത്മീയ നേട്ടങ്ങളിലൂടെ പരിപൂർണത പ്രാപ്തമാക്കിയവരാണ് ആര്? ഋഷികളെല്ലാം പരിപൂർണത നേടിയവരാണ് ഋഷികള്. ആത്മീയ നേട്ടങ്ങളിലൂടെ ആ പരിപൂർണത നേടിയിട്ടുള്ളവരാണ് ഋഷികള്. അപ്പൊ അത്തരം നേട്ടങ്ങള് എല്ലാവർക്കും സാധിക്കും. രാജാവിനും സാധിക്കും, ഒരു ഭിക്ഷാന്തേഹിക്ക് സാധിക്കും. അങ്ങനെ എല്ലാവർക്കും പ്രാപ്തമാക്കാൻ സാധിക്കുന്നതാണ് എന്ത്? ഇത്തരത്തിലുള്ള നേട്ടങ്ങളെല്ലാം. ഭീഷ്മദേവനും എങ്ങനെയാണ്? സ്വയം ബ്രഹ്മർഷികളിൽ ഒരാളും ഭരതരാജാവിന്റെ അനന്തരഗാമികളിൽ വരിഷ്ഠനുമാകുന്നു. അപ്പൊ ഭീഷ്മരും ആരാണ്? ബ്രഹ്മർഷിയാണ്. അപ്പൊ ആദ്യം നമ്മൾ രാജർഷിയാകും. അതിനുശേഷം പിന്നെ നമ്മള് അതിന്റെ ഓരോരോ പൊസിഷൻ ഉണ്ടല്ലോ. അപ്പൊ അത് വീണ്ടും വ്രതെടുത്ത് അപ്പൊ അങ്ങനെ തപസ്സുകളൊക്കെ ചെയ്തിട്ടാണ് പിന്നെ ആരാകണത്? അടുത്ത സ്റ്റേജിൽ വരുന്നത് പിന്നെ ബ്രഹ്മർഷിയായിട്ട് വരുന്നത്. അപ്പൊ അങ്ങനെ ആവാനായിട്ട് സാധിക്കും. എല്ലാ ഋഷിമാരും സത്വഗുണത്തിൽ അധിഷ്ഠിതരാകുന്നു. അവരെല്ലാവരും ആ മഹായോദ്ധാവിന്റെ മരണാസന്ന വൃത്താന്തം അറിഞ്ഞ് അവിടെ സമ്മേളിച്ചു. അപ്പൊ എല്ലാ ഋഷിമാരും എങ്ങനെയായിരിക്കും? കാരണം പരിപൂർണത നേടിയവരാണ്. അതുകൊണ്ട് തന്നെ അവരെല്ലാം സത്വഗുണത്തിലുള്ളവരായിരിക്കും. ആ മഹായോദ്ധാവിന്റെ മരണാസന്ന വൃത്താന്തം അറിഞ്ഞവരെല്ലാം അവിടെ സമ്മേളിച്ചു. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം വലുതാണ്, നമുക്ക് തുടങ്ങിയിട്ട് നിർത്താം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ. പർവ്വതോ നാരദോ ധൗമ്യോ ഭഗവാൻ ബാദരായണഃ ബൃഹദ്ദശോ ഭരദ്വജ സശീശോ രേണുകാസുതഃ വസിഷ്ഠ ഇന്ദ്രപ്രമാദ സ്ത്രിതോ ഗൃത്സമദോ സ്ഥിതഃ കക്ഷിവാൻ ഗൗതമോത്രിശ്ച കൗശികോധാ സുദർശനഃ. പർവ്വതോ നാരദോ ധൗമ്യോ ഭഗവാൻ ബാദരായണഃ ബൃഹദ്ദശോ ഭരദ്വാജ സശീശോ രേണുകാസുതഃ വസിഷ്ഠ ഇന്ദ്രപ്രമാദ സ്ത്രീ തോ ഗൃത്സമദോ സ്ഥിതഃ
കക്ഷിവാൻ ഗൗതമോത്രിശ്ച കൗശികോധാ സുദർശനഃ. ഹരേ കൃഷ്ണ ചൊല്ലിക്കോ. പർവ്വതോ നാരദോ ധൗമ്യ കക്ഷിവാൻ സുദർശന ഇതിൽ ആരൊക്കെയാന്ന് പറഞ്ഞല്ലേ? പർവ്വതോ നാരദോ ധൗമ്യൻ ഭഗവാൻ പാദരായണൻ ബൃഹദശോ ഭരദ്വാജ ശശിഷോ രേണുകാസുതൻ വസിഷ്ഠ ഇന്ദ്രപ്രമദ ത്രിതോ ഗിൽസമദോസിത കക്ഷിവാൻ ഗൗതമോത്രിശ്ച കൗശികോധ സുദർശന. ആരൊക്കെയാണ് പറയുന്നത്? പർവ്വത പർവ്വതമുനി, നാരദ നാരദമുനി, ധൗമ്യ ധൗമ്യൻ, ഭഗവാൻ ഭഗവാന്റെ അവതാരം, ബാദരായണ വ്യാസദേവൻ, ബൃഹദ്വശ ബൃഹദശൻ, ഭരദ്വാജ ഭരദ്വാജൻ, സശിഷ ശിഷ്യന്മാരോടൊത്ത്, രേണുകാസുതൻ രേണുകാസുതൻ ആരാണ്? പരശുരാമൻ, വസിഷ്ഠ വസിഷ്ഠൻ, ഇന്ദ്രപ്രമദ ഇന്ദ്രപ്രമദൻ, ത്രിത ത്രിതൻ, ഗുൽസമദ ഗുൽസമദൻ, അസിത അസിതൻ, കക്ഷിവാൻ കക്ഷിവാൻ കക്ഷിവാൻ, ഗൗതമ ഗൗതമൻ, അത്രി അത്രി മഹർഷി, ച കൗശിക കൗശികൻ, അഥ പിന്നെ, സുദർശന സുദർശനൻ. ആരൊക്കെയാണ് ഉണ്ടായിരുന്നെന്ന് പറയണം അവിടെ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം: പർവ്വതമുനി, നാരദ മഹർഷി, ധൗമ്യൻ, ഭഗവത് അവതാരമായ വ്യാസൻ, ബൃഹദശൻ, ഭരദ്വാജൻ, പരശുരാമനും ശിഷ്യരും, വസിഷ്ഠൻ, ഇന്ദ്രപ്രമദൻ, ത്രിതൻ, ഗിൽസമദൻ, അസിതൻ, കക്ഷിവാൻ, ഗൗതമൻ, അത്രി, കൗശികൻ, സുദർശനൻ എന്നിവരെ പോലുള്ള സർവ്വ ഋഷിമാരും അവിടെ സന്നിഹിതനായിരുന്നു. ഇത്രയും ഋഷിമാരവിടെ ഉണ്ടായിരുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഇനി ഓരോ ഋഷിമാരെ കുറിച്ച് പറയാണ്. പർവ്വതമുനി, ആദ്യം പറയുന്നത് പർവ്വതമുനിയെ കുറിച്ചാണ്. മുതിർന്ന മുനിവര്യന്മാരിൽ ഒരാളായി കരുതപ്പെടുന്നു. അദ്ദേഹം മിക്കവാറും എല്ലായ്പ്പോഴും നാരദ മുനിയുടെ സന്തത സഹചാരിയായിരുന്നു. യാതൊരു ഭൗതിക വാഹനങ്ങളുടെയും സഹായമില്ലാതെ വായുവിൽ സഞ്ചരിക്കാൻ കഴിവുള്ള ഗഗന സഞ്ചാരികളുമാണ് അവരിരുവരും, നാരദ മഹർഷിയും പർവ്വതമുനിയും. നാരദനെ പോലെ പർവ്വതമുനിയും ദേവർഷിയാകുന്നു, അഥവാ ദേവന്മാർക്കു മധ്യയുള്ള ശ്രേഷ്ഠ ഋഷിയാകുന്നു പർവ്വതമുനിയും നാരദമുനിയും. മഹാരാജാവ് ഈ പരീക്ഷത്തിന്റെ പുത്രനായ ജനമേജയ മഹാരാജാവിന്റെ യജ്ഞ ചടങ്ങിൽ അദ്ദേഹവും നാരദ മുനിയോടൊപ്പം സന്നിഹിതനായിരുന്നു. ഈ യജ്ഞത്തിൽ ഭുവനത്തിലെ മുഴുവൻ സർപ്പങ്ങളെയും കൊല്ലാൻ ഉദ്ദേശിച്ചിരുന്നു. ഭഗവത് മഹാത്മ്യങ്ങൾ ആലപിച്ചുകൊണ്ട് വായുമാർഗം സഞ്ചരിക്കാൻ കഴിവുള്ളവരാകയാൽ പർവ്വതമുനിയും നാരദനും ഗന്ധർവരെന്നും വിളിക്കപ്പെടുന്നു. വായുമാർഗം സഞ്ചരിക്കുവാൻ കഴിവുള്ളവരാകയാൽ അവർ ദ്രൗപദിയുടെ സ്വയംവരം ആകാശത്തു നിന്നും വീക്ഷിച്ചു. നാരദ മുനിയെ പോലെ പർവ്വതമുനിയും ഇന്ദ്രന്റെ സ്വർഗത്തിലെ രാജസദസ് സന്ദർശിക്കുക പതിവായിരുന്നു. പ്രമുഖ ദേവന്മാരിൽ ഒരാളായ കുബേരന്റെ രാജസദസ്സും ഒരു ഗന്ധർവൻ എന്ന നിലയിൽ അദ്ദേഹം ചിലപ്പോഴൊക്കെ സന്ദർശിച്ചിരുന്നു. മഹാരാജാവ് സൃഞ്ജയന്റെ പുത്രിയെ സംബന്ധിച്ച് നാരദനും പർവ്വതമുനിയും ഒരിക്കൽ വിഷമസന്ധിയിലായിരുന്നു. പർവ്വതമുനിയുടെ അനുഗ്രഹത്താൽ മഹാരാജാവ് സൃഞ്ജയന് പുത്ര സൗഭാഗ്യം പ്രാപ്തമായി. അപ്പൊ മഹാരാജാവ് സൃഞ്ജയന്റെ പുത്രിയെ സംബന്ധിച്ച് നാരദനും പർവ്വതമുനിയും ഒരിക്കൽ വിഷമസന്ധിയിലായിരുന്നു. പർവ്വതമുനിയുടെ അനുഗ്രഹം കൊണ്ട് മഹാരാജാവ് സൃഞ്ജയന് പുത്ര സൗഭാഗ്യം പ്രാപ്തമായി. അപ്പൊ ഒരു ഋഷിയെ കുറിച്ച് പറയാണ് ഇവിടെ പർവ്വതമുനി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എങ്ങനെയായിരുന്നു അത്? ഗഗനസഞ്ചാരിയായിരുന്നു. നാരദ മഹർഷിയെ പോലെ ഭഗവാന്റെ കീർത്തികൾ മഹാത്മ്യങ്ങൾ ആലപിച്ചുകൊണ്ട് വായുമാർഗം സഞ്ചരിക്കാൻ കഴിവുള്ളവരായിരുന്നു ഇവര്. അങ്ങനെ വായുമാർഗം സഞ്ചരിക്കുന്നത് കൊണ്ട്, ആകാശമാർഗം സഞ്ചരിച്ചുകൊണ്ട് ദ്രൗപദിയുടെ സ്വയംവരം അവർക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നു. പിന്നെന്താണ് പറഞ്ഞത് ഇവിടെ? കുബേരന്റെ സദസ്സിലും ഒക്കെ പിന്നെ ഇന്ദ്രന്റെ സ്വർഗരാജ്യത്തൊക്കെ പ്രവേശിക്കാനായിട്ടും അവർക്ക് സാധിച്ചിരുന്നു. പിന്നെ അവരുടെ അനുഗ്രഹം കൊണ്ട് മഹാരാജാവ് സൃഞ്ജയന് പുത്ര സൗഭാഗ്യം പ്രാപ്തമായി. പർവ്വതമുനിയെ കുറിച്ചാണ് പറഞ്ഞത്. അടുത്തത് നാരദ മഹർഷി, അതും കൂടി എടുത്തിട്ട് നമുക്ക് നിർത്താം. നാരദമുനി പുരാണ ആഖ്യാനങ്ങളുമായി ഒഴിച്ചുകൂടാനാവാത്ത വിധം ബന്ധപ്പെട്ടിരിക്കുന്നു.
പുരാണ ആഖ്യാനങ്ങളുമായി ഒഴിച്ചുകൂടാനാകാത്ത വിധം ബന്ധപ്പെട്ടിരിക്കുന്നു. ഭാഗവതത്തിൽ അദ്ദേഹത്തെ കുറിച്ച് വിവരിച്ചിരിക്കുന്നു. പൂർവജന്മത്തിൽ അദ്ദേഹം ഒരു ദാസീപുത്രനായിരുന്നു. എന്നാൽ ശുദ്ധ ഭക്തന്മാരുടെ സംസർഗം മുഖേന ഭക്തിയുടെ സേവനത്തിൽ പ്രബുദ്ധനായി എന്ന് മാത്രമല്ല, അടുത്ത ജന്മത്തിൽ അദ്ദേഹം മറ്റാരോടും തുലനം ചെയ്യാനാവാത്ത തരത്തിൽ പരിപൂർണ വ്യക്തിയുമായി തീർന്നു. മഹാഭാരതത്തിൽ അദ്ദേഹത്തിന്റെ നാമം നിരവധി ഇടങ്ങളിൽ പരാമർശിച്ചിരിക്കുന്നു. അദ്ദേഹം ദേവർഷികളിൽ പ്രധാനിയായിരുന്നു. ബ്രഹ്മദേവന്റെ സുതനും ശിഷ്യനുമാകുന്നു. ബ്രഹ്മ പരമ്പരയിലെ ശിഷ്യശ്രേണി അദ്ദേഹത്തിൽ നിന്നാണ് വിസ്തൃതമായത്. പ്രഹ്ലാദ മഹാരാജാവ്, ധ്രുവ മഹാരാജാവ് തുടങ്ങി അനേകം വിശ്രുത ഭഗവത് ഭക്തന്മാർക്ക് അദ്ദേഹം ദീക്ഷ നൽകിയിരിക്കുന്നു. വേദ സാഹിത്യങ്ങളുടെ രചയിതാവായ വ്യാസദേവനും നാരദമുനി ദീക്ഷ നൽകിയിരിക്കുന്നു. വ്യാസദേവൻ മധ്വാചാര്യർ ദീക്ഷ നൽകുകയും അപ്രകാരം മത്തു സമ്പ്രദായം പ്രപഞ്ചം മുഴുവൻ പ്രചരിപ്പിക്കുകയും ചെയ്തു. മത്തു സമ്പ്രദായത്തിൽ ഗൗഡീയ സമ്പ്രദായവും ഉൾപ്പെട്ടിരിക്കുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ മത്തു സമ്പ്രദായത്തിൽ ഉൾപ്പെടുന്നു. ആകയാൽ ബ്രഹ്മാവ്, നാരദൻ, വ്യാസൻ തുടങ്ങി മധ്വൻ, ചൈതന്യൻ, ഗോസ്വാമിമാർ മുതലായ എല്ലാവരും ഒരേ ശിഷ്യ ശ്രേണിയിൽ ഉൾപ്പെടുന്നു. സ്മരണാതീത കാലം മുതൽ ശ്രീ നാരദ നിരവധി രാജാക്കന്മാർക്ക് ഉപദേശം നൽകിയിരിക്കുന്നു. ഗർഭസ്ഥ ശിശുവായ പ്രഹ്ലാദ മഹാരാജാവിനും കൃഷ്ണ ഭഗവാന്റെ പിതാവായ വസുദേവർക്കും മഹാരാജാവ് യുധിഷ്ഠിരനും ശ്രീ നാരദൻ ശിക്ഷണം നൽകിയതായി ശ്രീമദ് ഭാഗവതത്തിൽ ദർശിക്കാൻ കഴിയുന്നു. അപ്പൊ രണ്ടാമത്തത് നാരദ മഹർഷിയെ കുറിച്ചാണ് പറയുന്നത്. ദാസിപുത്രനായിരുന്നു. ശുദ്ധ ഭക്തന്മാരുടെ സംസർഗം കൊണ്ട് എന്താ പറയുന്നത്, മറ്റാർക്കും തുലനം ചെയ്യാത്ത വിധത്തില് പരിപൂർണ വ്യക്തിയായിട്ട് മാറാൻ ആർക്ക് സാധിച്ചു? നാരദ മഹർഷിക്ക് സാധിച്ചു. ദേവർഷികളിൽ ഒരാളായിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിന്റെ ശിഷ്യരായിട്ട് പറയുന്നതാണ് ഇവിടെ ആരൊക്കെ വേണം? ധ്രുവ മഹാരാജാവിനെ പറയുന്നുണ്ട്, പ്രഹ്ലാദ മഹാരാജാവുണ്ട്, പിന്നെ അതുപോലെ തന്നെ വ്യാസദേവനും ഒക്കെ അദ്ദേഹത്തിന്റെ ശിഷ്യരായിരുന്നു. അവർക്കൊക്കെ ദീക്ഷ നൽകിയിട്ടുണ്ട്. പിന്നെ പരമ്പര ആരംഭിക്കുന്നത് അല്ലെ, ബ്രഹ്മാവ് പറഞ്ഞു കൊടുത്തത് ആർക്കാണ്? നാരദ മഹർഷിക്കാണ് ആ ജ്ഞാനം കൊടുക്കുന്നത്. അപ്പൊ പരമ്പരയില് ആര് വരുന്നുണ്ട്? ആരിലൂടെയാണ് തുടങ്ങുന്നത്? ഭഗവാൻ, ബ്രഹ്മാവ്, നാരദ മഹർഷി. ആ ഒരു ശ്രേണിയിലാണ് നമ്മുടെ പരമ്പര വരുന്നത്. അപ്പൊ ബ്രഹ്മ സമ്പ്രദായം നമ്മൾ ഫോളോ ചെയ്യുന്ന സമ്പ്രദായം നമുക്കറിയാം, ബ്രഹ്മ സമ്പ്രദായമാണ്. അപ്പൊ മധ്വാചാര്യർക്ക് ദീക്ഷ നൽകി. അപ്പൊ അതുകൊണ്ട് മധ്വ, പിന്നെ ഗൗഡീയ പരമ്പരയും അതിൽ ഉൾപ്പെടുന്നത് കൊണ്ട് ബ്രഹ്മ മധ്വ ഗൗഡീയ പരമ്പര എന്നാണ്. അതാണ് നമ്മൾ ഇസ്കോൺ ഫോളോ ചെയ്യുന്ന പരമ്പര. നമ്മളത് പറയാറുള്ളത് എപ്പോഴും അല്ലെ, ബ്രഹ്മ മധ്വ ഗൗഡീയ പരമ്പര എന്ന് പറയുന്നത്. അപ്പൊ സ്മരണാതീത കാലം മുതൽക്ക് തന്നെ രാജാക്കന്മാർക്കും എല്ലാം ഉപദേശം നൽകിയിരുന്ന ആര്? നാരദ മഹർഷി. പിന്നെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പിതാവായിട്ടുള്ള വസുദേവർക്കും യുധിഷ്ഠിരനും നാരദ മഹർഷിക്കൊക്കെ ശിക്ഷണം നൽകി. ശ്രീ നാരദൻ യുധിഷ്ഠിര മഹാരാജാവിനും വസുദേവർക്കും ഒക്കെ ശിക്ഷണം നൽകിയതായിട്ടും ഭാഗവതത്തില് പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദി കി ജയ്. ശ്രീല ഗുരുദേവ് കി ജയ്. നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. മതത്തിൽ നമ്മൾ എന്തുകൊണ്ടാണ് അത് ഫോളോ ചെയ്യുന്നത്?